ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. എല്ലാവർക്കും പ്രണാം. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം ഭർജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദൻ സ്കൂൾ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ടാരഗമദ്ഭാഗ്യമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 2 അധ്യായം 2 അന്തരംഗസ്ഥനായ ഭഗവാൻ ശ്ലോകം 27. നമോ ഭഗവതേ വാസുദേവായ. നയത്ര ശോകോ ന ജരാ ന മൃത്യു നാതിർന ചോദ്വേഗ ഹൃദേ കുതശ്ചിത് യച്ചിത്തതോദ കൃപയാനിദം വിദാം ദുരന്തപ്രഭവാനുദർശനാത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ശോകോ ന ജരാ ന മൃത്യു നാതിർന ചോദ്വേഗ ഹൃദേ കുതശ്ചിത് യച്ചിത്തതോദ കൃപയാനിദം വിദാം ദുരന്തപ്രഭാനുദർശനാത്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാരതമേസി ഭക്തി വേദാന്ത സംശ്ലേ പ്രഭാക്കിച്ച്. ശോകം, വാർദ്ധക്യം, മരണം എന്നിവയൊന്നും സത്യലോകത്തിലില്ല.
അവിടെ യാതൊരുവിധ പീഡകളും ഇല്ല. ആകയാൽ ഉത്കണ്ഠകളൊന്നും തന്നെ അവിടെ ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് പലപ്പോഴും ഒഴിവായി പോകുന്നു. അവബോധമുള്ളതിനാൽ ഭൗതിക ലോകത്തെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ക്ലേശങ്ങൾക്ക് അധീനരായ ഭക്തിയുത സേവന പ്രക്രിയയെക്കുറിച്ച് അജ്ഞരായവരോട് അനുകമ്പ ഉണ്ടാകുന്നു. അപ്പോ ഇത് പറയുന്നത് എന്താണ്? ഒരു യോഗി അല്ലെ, നമ്മൾ ഈ അധ്യായത്തിൽ കണ്ടത് എങ്ങനെയാണ് യോഗി തന്റെ ശരീരം ഉപേക്ഷിക്കുന്നത് എന്നാണ് കാണുന്നത് അല്ലെ. അപ്പോ സത്യലോകത്തിലേക്ക്, അതായത് സത്യലോകം എന്ന് പറഞ്ഞാൽ ഏതാ ലോകം? ബ്രഹ്മാവിന്റെ ലോകമാണ് അല്ലെ. ബ്രഹ്മലോകം തന്നെയാണ് സത്യലോകം എന്ന് പറയുന്നത്. സത്യലോകത്തേക്ക് പോകുന്ന യോഗിക്ക് അവിടെ എന്തില്ല എന്നാ പറയുന്നത്? ശോകം, വാർദ്ധക്യം, മരണം എന്നിവയൊന്നും സത്യലോകത്തിൽ ഇല്ല. അപ്പോ സത്യലോകത്തില് മരണം ഇല്ല പറയാൻ പറ്റില്ല. കാരണം ബ്രഹ്മാവിന് പോലും 100 വർഷമാണ് ആയുസ്. അപ്പൊ അത് എന്താണ്? ലോങ് ലൈഫ് സ്പാൻ ആണ് ഇവിടെയുള്ളത്, സത്യലോകത്തിലുള്ള. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്. അതായത് ശോകം, വാർദ്ധക്യം, മരണം എന്നിവയൊന്നും സത്യലോകത്തിൽ ഇല്ല എന്ന് പറയുന്നത്. അവിടെ യാതൊരുവിധ പീഡകളുമില്ല. അപ്പൊ ഈ ഒരു ലോകത്തെ കമ്പയർ ചെയ്യുമ്പോൾ ആ ലോകത്തിൽ എന്തില്ല? വളരെ പെട്ടെന്നുള്ള മരണം, അസ്വാഭാവിക മരണം ഇങ്ങനെയൊന്നും അവിടെ ഉണ്ടാവില്ല. അവിടെ ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുന്നത് വരെ അവിടെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. അവിടെ നമുക്ക് എന്തില്ല? അപ്പോ വാർദ്ധക്യോ രോഗമോ അതുപോലെയുള്ള ക്ലേശങ്ങളൊന്നും ആ ബ്രഹ്മലോകത്തിൽ ഇല്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് പലപ്പോഴും ഒഴിവായി പോകുന്നു. ഇനി എങ്ങാനും ഉണ്ടായാലും അത് നീങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. കാരണം ബ്രഹ്മാവിന്റെ ഒരു സഹായം നമുക്ക് കിട്ടും അല്ലെ. ബ്രഹ്മലോകത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ആരെ ആരാധിക്കണം? ബ്രഹ്മാവിനെ. അപ്പൊ ഈ തപസ്സൊക്കെ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ബ്രഹ്മാവാണ് ഏറ്റവും കൂടുതൽ തപസ് ചെയ്തിട്ടുള്ളത് ബ്രഹ്മാവാണെന്നാണ് പറയുന്നത്. ഏറ്റവും ആദ്യത്തെ ജീവസത്ത ബ്രഹ്മാവായിരുന്നു. ആദ്യം തന്നെ ഭഗവാൻ അദ്ദേഹത്തിന് കൊടുത്ത ഇൻസ്ട്രക്ഷൻ അല്ലെ, ആരും ഇല്ല, ബ്രഹ്മാവ് നോക്കുമ്പോൾ ആരും ഇല്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോഴാണ് തപ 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 എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടുന്നത്. അങ്ങനെ തപസ് ചെയ്യാണ് ബ്രഹ്മാവ് ചെയ്യുന്നത്. ശേഷമാണ് എന്ത് ചെയ്യുന്നത്? സൃഷ്ടികർമ്മമൊക്കെ നിർവഹിക്കുന്നത്. അപ്പോ ബ്രഹ്മാവിന്റെ ലോകത്തെത്താനുള്ളതാണ് ഈ ഒരു യോഗ പ്രക്രിയയിലൂടെ എത്താൻ പറ്റുന്നത്. അവബോധമുള്ളതിനാൽ ഭൗതിക ലോകത്തെ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ക്ലേശങ്ങൾക്ക് അധീനരായ ഭക്തിയുത സേവന പ്രക്രിയയെക്കുറിച്ച് അജ്ഞരായവരോട് അനുകമ്പ ഉണ്ടാകുന്നു. അപ്പോ അങ്ങനെയുള്ള ആളുകൾക്ക്, ഈ സത്യലോകത്തിൽ വന്നിട്ടുള്ള ആളുകൾക്ക് മറ്റുള്ള ആളുകൾ, അതായത് ഭൗതിക ലോകത്ത് ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകളോട്, അജ്ഞരായിട്ടുള്ള ആളുകളോട് അവർക്ക് അനുകമ്പ ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. വർത്തമേസി ജസ്റ്റ് ഒന്ന് വായിക്കാം. മാതാജി ഫസ്റ്റ് പാരഗ്രാഫ് എക്സ്പ്ലെയിൻ ചെയ്തു എന്ന് പറഞ്ഞു. വർത്തമേസി ഭക്തി വേദാന്ത സംശയ പ്രഭാക്കിച്ച് ഭൗതികശീലരായ മൂഢന്മാർ ആനുക്രമികമായ പ്രമാണയുക്ത ജ്ഞാനത്തിന്റെ പ്രയോജനം മുതലെടുക്കുന്നില്ല. വൈദിക ജ്ഞാനം ആധികാരികവും അനുഭവ ജ്ഞാനത്താൽ ആർജിക്കാനാവാത്തതും എന്നാൽ ഉത്തമ വിശ്വാസയോഗ്യരായ പ്രാമാണികരുടെ വൈദിക ഗ്രന്ഥങ്ങളുടെ ആധികാരികമായ പ്രസ്താവനകളാൽ സ്വായത്തമാക്കാവുന്നതുമാകുന്നു. ശാസ്ത്രവാദ വിദ്യാർത്ഥി അഥവാ സർവകലാശാല പണ്ഡിതൻ ആയി തീരുന്നതിലൂടെ മാത്രം ഒരുവന് വൈദിക ആപ്തവാക്യങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയില്ല. ഭഗവത്ഗീത 4:2 വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് പോലെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വൈദിക ജ്ഞാനം സ്വീകരിച്ച യഥാർത്ഥ അധികാരിയെ ഒരുവൻ അതിനായി സമീപിക്കേണ്ടതുണ്ട്. ഭഗവത്ഗീതയിൽ വിശദമാക്കിയിരിക്കുന്നത് പോലെ സനാതനമായ ഈ യോഗത്തെ, ഈ ജ്ഞാനസരണിയെ താൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു എന്നും സൂര്യദേവൻ സ്വപുത്രനും മനുഷ്യവംശപിതാവുമായ മനു ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിലെ പൂർവികനും സ്വപുത്രനുമായ ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു എന്നും അപ്രകാരം ശിഷ്യ പരമ്പരയിലൂടെ സർവോത്കൃഷ്ടമായ ജ്ഞാനം അവരോഹണം ചെയ്ത് രാജർഷിമാരുടെ പരമ്പരയ്ക്ക് അനുക്രമികമായി മനസ്സിലാക്കി കൊടുത്തുവെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ ഉറപ്പായി പറയുന്നു. എന്നാൽ കാലക്രമേണ ഈ ആധികാരിക പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയാൽ സർവോത്കൃഷ്ടമായ ജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശത്തെ ഉചിതമായി പുനഃസ്ഥാപിക്കാൻ സവിശേഷമായ സനാതന ജ്ഞാനം ഭഗവാൻ വീണ്ടും അർജുനന് ഉപദേശിച്ചു. എന്തെന്നാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തനാകിയാൽ സർവോത്കൃഷ്ടമായ ജ്ഞാനം ഗ്രഹിക്കാൻ സർവദാ യോഗ്യനായ വിദ്യാർത്ഥി അർജുനനാകുന്നു. ഭഗവത്ഗീത അർജുനൻ മനസ്സിലാക്കിയതുപോലെ ഭഗവത്ഗീത 10:12-13 വിശദമാക്കിയിരിക്കുന്നു. എന്നാൽ ഭഗവത്ഗീതയുടെ അന്തസത്ത ഗ്രഹിക്കുന്നതിൽ അർജുനന്റെ കാലടികളെ പിന്തുടരാത്ത നിരവധി മൂഢന്മാരുണ്ട്. പകരം അവർ ഭഗവത്ഗീതയ്ക്ക് അവരെ പോലെ തന്നെ ഭോഷത്വമായ അവരുടേതായ വ്യാഖ്യാനങ്ങൾ രചിക്കുന്നു. എന്നാൽ പരമാർത്ഥമായ ഗ്രഹണപാതയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാനും അല്പബുദ്ധികളായ നിഷ്കളങ്ക അനുയായികളെ അഥവാ ശൂദ്രന്മാരെ വഴിതെറ്റിക്കാനും മാത്രമേ അത് സഹായിക്കുകയുള്ളൂ. വൈദിക പ്രസ്താവനകളെ മനസ്സിലാക്കുന്നതിന് മുൻപ് ഒരുവൻ ബ്രാഹ്മണനായി തീരണമെന്ന് പറഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല, ഈ ആക്ഷേപം കുറഞ്ഞ പക്ഷം ഒരു ബിരുദമെങ്കിലും യോഗ്യതയില്ലാത്ത ആർക്കും അഭിഭാഷകനായി തീരാൻ കഴിയുകയില്ല
എന്ന ആക്ഷേപത്തിന്റെയും ആക്ഷേപത്തിന്റെ അത്രയും പ്രാധാന്യം അർഹിക്കുന്നു. അത്തരമൊരു ആക്ഷേപം പുരോഗമന പാതയിൽ ആർക്കും ഒരു പ്രതിബന്ധമാവുകയില്ല. എന്നാൽ വിശിഷ്ടമായ ശാസ്ത്രത്തിന്റെ നിയതമല്ലാത്ത ഗ്രഹണത്തിന് അത്തരമൊരു ആക്ഷേപം അത്യാവശ്യമാണ്. യോഗ്യരല്ലാത്ത ബ്രാഹ്മണരാൽ വൈദിക ജ്ഞാനം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു. ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കർശനമായ പരിശീലനത്തിന് വിധേയമാകുന്നവരാണ് യോഗ്യരായ ബ്രാഹ്മണർ. അപ്പോൾ ഈ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇങ്ങനെയുള്ള ജ്ഞാനം, ഭഗവത്ഗീത ജ്ഞാനം, അതുപോലെ ഭഗവാനെ സംബന്ധിക്കുന്ന ജ്ഞാനം എങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ഗുരുശിഷ്യ പരമ്പരയിലൂടെ തന്നെ പഠിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. ശരിക്കും ബ്രാഹ്മണരുടെ യോഗ്യതയാണ് എന്ത്? പഠനം, പാഠനം ബ്രാഹ്മണരുടെ ജോലിയാണ്. അപ്പോൾ ആ ഒരു ബ്രാഹ്മണിക്കൽ ക്വാളിറ്റിയിൽ എത്തിയ ആളുകൾ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. കാരണം അവർക്ക് ആചാര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ ആചരിച്ച് കാണിക്കുന്നത് അവരാണ് ആചാര്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ജ്ഞാനം പഠിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് പറഞ്ഞു കൊടുക്കലല്ല ജ്ഞാനം എന്ന് പറയുന്നത്. അത് നമ്മൾ ആചരിക്കണം, അല്ലെ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഭഗവത്ഗീതയില് ഉദാഹരണം പറയും, അല്ലെ? എന്താണ്, ഒരാള് സിഗരറ്റ് വലിച്ചിട്ട് മറ്റുള്ളവരോടൊക്കെ സിഗരറ്റ് വലിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അത് കേൾക്കൂല, അനുസരിക്കൂല എന്ന് പറയുന്നത് പോലെ. അതുപോലെ ഇവിടെ പറയുന്ന എന്താണ് വേറെ? യോഗ്യത ഇല്ലാത്തവര് എന്ത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല? ഇതുപോലെയുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കാൻ പാടില്ല പറഞ്ഞു തന്നിരിക്കുന്നു. ബാക്കി മാതച്ചി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത പാരഗ്രാഫിലേക്ക് കടക്കാം. വൈദിക ജ്ഞാനം, വേദവിവേകം, പരമപുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ ശാശ്വത ബന്ധം മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് തിരികെ പോവുക എന്ന അഭികാമ്യമായ ഫലം പ്രാപ്തമാക്കാനും നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. എന്നാൽ ഭൗതികവാദികൾക്ക് ഇത് മനസ്സിലാകുകയില്ല. സൗഖ്യം ഒട്ടുമില്ലാത്ത സ്ഥലത്ത് സൗഖ്യമായി വസിക്കുവാൻ അവർ ഉപായങ്ങൾ ആലോചിക്കുന്നു. യഥാർത്ഥമായ സുഖത്തിനായി വൈദിക ആചാര സംബന്ധമായ ക്രിയാവിധികളിലൂടെയോ ബഹിരാകാശ പേടകങ്ങളുടെ സഹായത്താലോ മറ്റ് ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ അവർ പരിശ്രമിക്കുന്നു. എങ്കിലും ദുരിതങ്ങളെ മാത്രം അർത്ഥമാക്കുന്ന ലോകത്ത് ഒരു തരത്തിലുള്ള ഉപായങ്ങളും മാർഗഭ്രംശം സംഭവിച്ചവർക്ക് ഗുണം ചെയ്യില്ലെന്ന് അവർ അസന്ദിഗ്ധമായും അറിയണം. അപ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇവിടെ ദുഃഖാലയം അശാശ്വതം എന്നാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഈ ലോകത്തെ വിളിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ എല്ലാവരും എന്താ ചെയ്യുന്നത്? ഈ ലോകത്തില് സുഖമായി ജീവിക്കാൻ, ഇങ്ങനെ ചെയ്താൽ എനിക്ക് സുഖം കിട്ടും, അങ്ങനെ ചെയ്താൽ സുഖം കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ, അല്ലെ? ചെറിയ വീടുള്ളവർ വിചാരിക്കും എനിക്ക് വലിയ വീടുണ്ടായാല് സുഖമായിട്ടിരിക്കാൻ പറ്റും. ജോലി, ചെറിയ ശമ്പളം കിട്ടുന്ന ജോലിയുള്ളവർ വിചാരിക്കും വലിയ ശമ്പളം കിട്ടിയാലുള്ള ജോലി ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ജോലി ഉണ്ടെങ്കിൽ എനിക്ക് സുഖമായിട്ടിരിക്കാം, അല്ലെ? പിന്നെ വിവാഹം കഴിക്കാത്തവർ വിചാരിക്കും ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാല് സുഖമായിട്ടിരിക്കാമെന്ന്, അല്ലെ? ഒരു കുട്ടികളില്ലാത്തവർ വിചാരിക്കും കുട്ടി ഉണ്ടായ ജീവിതം സ്വർഗമായി എന്ന്. അങ്ങനെ എങ്ങനെയെങ്കിലും ഒക്കെ ഈ ഒരു ദുഃഖാലയം അശാശ്വതമായിട്ടുള്ള സ്ഥലം സുഖാലയമാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്ത് കിട്ടില്ല? എന്തൊക്കെ ചെയ്താലും ഇവിടെ സുഖം കിട്ടില്ല. കാരണം ഈ സ്ഥലം എന്താണ്? സുഖമുള്ള സ്ഥലമല്ല. അപ്പൊ ചിലരെന്താണ്, അന്യഗ്രഹങ്ങളിലേക്കൊക്കെ, നമ്മൾക്കറിയാം, അല്ലെ? ചൊവ്വയിലേക്കൊക്കെ പോകുന്ന ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ അങ്ങനെ അവിടെ ചെന്നാൽ സന്തോഷം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്, അല്ലെ? അല്ലെങ്കിൽ ഈ പ്രകൃതിയെ കീഴടക്കാൻ സാധിക്കും, അതായത് എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റാത്തടത്ത് എനിക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ള ഒരു കഴിവ് തെളിയിക്കാനോ, അല്ലെ? സ്വന്തം ഒരു മിഥ്യാഹങ്കാരത്തിന് വേണ്ടിയിട്ടോ ഒക്കെയാണ് ആളുകൾ അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്താണ്, അവിടെ പോയാലും എന്തില്ല, നമുക്ക് അവിടെയുള്ള അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അധിക കാലം അവിടെ ഇരിക്കാൻ പറ്റില്ല. ഒന്നുകിൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് വരണം, അല്ലെങ്കിൽ അവിടെ തന്നെ മരിച്ചു പോകും. പക്ഷെ എന്തുണ്ടാവും, അവിടെ തന്നെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, അല്ലെ? യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേബരം തം തമേ വൈദികൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. അപ്പൊ ആ ഒരു ഗ്രഹത്തിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി മരിച്ചാല് ആ ഗ്രഹത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു ശരീരം ഭഗവാൻ തീർച്ചയായിട്ടും കൊടുക്കും. എന്തെന്നാൽ ഒരു നിശ്ചിത കാലഘട്ടത്തിന് ശേഷം കൽപ്പാന്ത കാലത്തെ സമഗ്ര പ്രപഞ്ചവും അതിന്റെ പരിച്ഛേദങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. അനന്തരം ഭൗതിക സൗഖ്യങ്ങൾക്കായുള്ള സർവ്വ പദ്ധതികളും താനേ സമാപ്തമാകും. ആകയാൽ ബുദ്ധിയുള്ളവർ സ്വഭവനത്തിലേക്ക് ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോകുന്നതിനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. അത്തരം ഒരു ബുദ്ധിമാൻ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നീ ഭൗതിക അസ്തിത്വത്തിലെ സർവ്വയാതനകളെയും കീഴടക്കുന്നു. ഭൗതിക അസ്തിത്വത്തിലെ യാതൊരു ഉത്കണ്ഠകളും ഇല്ലാത്തതിനാൽ അവൻ യഥാർത്ഥത്തിൽ സന്തോഷവാനാകുന്നു. എന്നാൽ കരുണാർദ്രനാകിയാൽ ക്ലേശിക്കുന്ന ഭൗതികവാദികളെ പ്രതി അവന് ദുഃഖമുണ്ടാകുന്നു.
അപ്രകാരം അവൻ ഇടയ്ക്കിടയ്ക്ക് ഭൗതിക മനുഷ്യരുടെ മുന്നിൽ വരികയും സ്വഭവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അഭ്യസിപ്പിക്കുകയും ചെയ്യുന്നു. ഉത്തമ വിശ്വാസയോഗ്യരായ എല്ലാ ആചാര്യന്മാരും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോവുക എന്ന പരമാർത്ഥത്തെ ഉപദേശിക്കുകയും സൗഖ്യം അഥവാ സന്തോഷം വെറും കാൽപ്പനികം മാത്രമായ സ്ഥലത്ത് സന്തോഷത്തിനായി കൃത്രിമ പദ്ധതികൾ ആസൂത്രണം ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മൾ എന്തൊക്കെ പദ്ധതികൾ ഉണ്ടാക്കിയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഈ ഒരു ലോകത്തിൽ നമുക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റില്ല. അപ്പോ നമുക്ക് ഇവിടെ ശാശ്വതമായിട്ടുള്ള ഒരു ജീവിതം വേണമെങ്കിൽ, അതായത് മരണം, വാർദ്ധക്യം, രോഗം, ഇതൊന്നും ഇല്ലാത്ത ഒരു ജീവിതം വേണമെങ്കിൽ നമ്മൾ എങ്ങോട്ട് പോകണം? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണം, അല്ലെ? ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ്? ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങോട്ട് തിരിച്ചു വരേണ്ടതില്ല എന്ന് ഭഗവാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുനർജന്മന വിദ്യതൻ എന്താണ് ആ ശ്ലോകം? എനിക്ക് മറന്നുപോയി. വിദ്യത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടതില്ല. അല്ലാണ്ട് ഈ ഒരു ഭൗതിക ലോകത്ത് ബ്രഹ്മലോകം മുതൽ താഴെ പാതാള ലോകം വരെയുള്ള എല്ലായിടത്ത് പോയാലും എന്താണ്? തിരിച്ചു വരേണ്ടി വരും. ഇവിടെ സത്യലോകത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ വാർദ്ധക്യം, മരണം ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം അത് പെട്ടെന്ന് ഇല്ല എന്നുള്ളതാണ്. ഒരു ലോങ് ലൈഫ് സ്പാൻ ആണ് ഇവിടെയുള്ളത്, ബ്രഹ്മലോകത്തിലും ഉള്ളത്. ഇവിടെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിരിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിൽ യാതൊരു ഉത്കണ്ഠകളും ഇല്ലാത്തതിനാൽ അവൻ യഥാർത്ഥത്തിൽ സന്തോഷവാനാകുന്നു. അതായത് ഭൗതിക അസ്തിത്വത്തിൽ നിന്നൊക്കെ മുക്തനായിട്ടുള്ള ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറയുന്നത്, ആ ഭക്തൻ എന്താണ്? ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു, അല്ലെ? ആ വ്യക്തിക്ക് എന്തില്ല? ഭൗതികമായിട്ടുള്ള യാതൊരു ഉത്കണ്ഠകളും ഇല്ലാത്തത് കൊണ്ട് ആ വ്യക്തി വളരെ സന്തോഷവാനാണ്. പക്ഷേ വേറൊരു ക്ലോസ് ഇവിടെ പറഞ്ഞു, എന്നാൽ കരുണാർദ്രനാകിയാൽ ക്ലേശിക്കുന്ന ഭൗതികവാദികളെ പ്രതി അവന് ദുഃഖമുണ്ടാകുന്നു. അപ്പോ ഈ ഭൗതിക ലോകത്ത് വന്നിട്ടുള്ള ശുദ്ധ ഭക്തന്മാരെന്താ ചെയ്യുന്നത്? ഇവിടെ ക്ലേശിക്കുന്ന ആളുകളോട് കരുണ കാണിച്ച അതിന്റെ പേരിൽ അവര് ദുഃഖം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ഭൗതികവാദികളെ പ്രതി ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തൻ ദുഃഖിതനാകുന്നു. നമ്മള് വ്യാസദേവനെ കണ്ടു. വ്യാസദേവൻ എല്ലാ വേദങ്ങളും രചിച്ചു, എന്നിട്ടും അദ്ദേഹം സംതൃപ്തനായില്ല. അദ്ദേഹം വിഷമിക്കുണ്ടായി. എന്തുകൊണ്ട് വിഷമിക്കുന്നുണ്ടായി? ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹത്തിന് അപ്പോഴും സാധിച്ചിട്ടില്ല. അപ്പോഴാണ് നാരദ ബ്രഹ്മർഷി ഭാഗവതം എഴുതാൻ പറഞ്ഞത്, അല്ലെ? അപ്രകാരം അവൻ ഇടയ്ക്കിടെ ഭൗതിക മനുഷ്യരുടെ മുന്നിൽ വരികയും ഭവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അഭ്യസിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഒരു ആധ്യാത്മിക ആചാര്യൻ ചെയ്യുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണ്. നമുക്ക് ശില പ്രഭുപാദരെ പറയാം. ഇപ്പൊ ചേപ്പത്താക്ക സ്വാമി ഗുരു മഹാരാജ്, അദ്ദേഹം ഇവിടെ ഈ ഭൗതിക ലോകത്ത് എന്താണ് ഇപ്പോ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? ക്രിട്ടിക്കൽ സ്റ്റേജ് ആണ് ഗുരു മഹാരാജന്. അപ്പോ അവരൊക്കെ എന്തിനാണ് ഈ ഭൗതികമായ ഒരു ശരീരം സ്വീകരിച്ചു പോയതിന്റെ പേരിൽ അവരെന്തിനാണ് ഈ ഭൗതികമായ വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്? നമ്മളെ പോലെയുള്ള ആളുകളെ തിരിച്ച് ഭഗവാന്റെ നാമത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർ ഈ ക്ലേശങ്ങൾ സ്വയം സ്വീകരിച്ചാണ് ഇവിടെ വരുന്നത്, അല്ലെ? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്? ദുഃഖാലയം, അശാശ്വതം ആണ്. അവർക്ക് പക്ഷെ എന്താണ്? ഭൗതിക ശരീരമല്ല, അവരുടേതൊക്കെ അതീന്ദ്രിയമായ ശരീരമാണ്. അവർ എത്രയും വേദനിക്കുമ്പോഴും എന്തിനെ കുറിച്ചോർത്താ അവര് വേദനിക്കുന്നേ? അവരുടെ ശാരീരിക വേദനകളെ കുറിച്ചല്ല. അവരുടെ വിഷമം എന്താണ്? നമ്മളെ പോലെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരേണ്ടത്, അതുപോലെ എങ്ങനെയാണ് കൃഷ്ണാബോധം നമ്മളിലൊക്കെ എത്തിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് അവര് ചർച്ച ചെയ്യുന്നതും അതിനു വേണ്ടിയിട്ടാണ് അവര് അപ്പോഴും പ്രയത്നിക്കുന്നതും. അതുകൊണ്ടാണ് അവര് അതീന്ദ്രിയരാണെന്ന് പറയുന്നത്. ഉത്തമ വിശ്വാസയോഗ്യരായ എല്ലാ ആചാര്യന്മാരും ഭഗവദ്ധാമത്തിലേക്ക് മടങ്ങി പോവുക എന്ന പരമാർത്ഥത്തെ ഉപദേശിക്കുകയും സൗഖ്യം അഥവാ സന്തോഷം വെറും കാൽപ്പനികം മാത്രമായ സ്ഥലത്ത് സന്തോഷത്തിനായി കൃത്രിമ പദ്ധതികൾ ആസൂത്രണം ചെയ്യരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ഒരു യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ നമുക്ക് പറഞ്ഞു തരാണ്, ഈ ലോകത്തില് സുഖമായിട്ട് ജീവിക്കാനുള്ള പദ്ധതികൾ ഇനിയും നിങ്ങൾ മെനയരുത്. എന്ത് വേണം? നിങ്ങൾ ഇനി ഭഗവാന്റെ നാമം ജപിച്ച് ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ വായിക്കുകയും ശ്രവിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്ത് നിങ്ങൾ തിരിച്ച് ഭഗവാന്റെ നാമത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞു കൊടുക്കുന്നവരാണ് ആധ്യാത്മിക ആചാര്യന്മാർ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്തോ വിശേഷം പ്രതിപദ്യ നിർഭയ സ്തേനാത്മനാഭോ നലമൂർത്തിരത്വരൻ ജ്യോതിർമയോ വായുമുപേത്യ കാലേ വായാത്മനാഥം ബൃഹദാത്മലിംഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രതിപദ്യ നിർഭയ
ആത്മനാഭോനലമൂർത്തിരസ്വരൻ ജ്യോതിർമയോ വായുമുപേത്യ കാലേ ആത്മനാഥം ബൃഹദാത്മലിംഗം ഹരേ കൃഷ്ണ. തതഃ അനന്തരം വിശേഷമായി പ്രതിപദ്യ ആർജിക്കുന്നത് വഴി നിർഭയ നിസ്സംശയം തേന അത് മുഖേന ആത്മന ശുദ്ധാത്മാവ് ആപഹ ജലം അനല അഗ്നി മൂർത്തി രൂപങ്ങൾ അത്വരൻ അധികരിക്കയാൽ ജ്യോതിമയ ദീപ്തിമത്തായ വായും ആകാശം ഉപേത്യ അവിടെ എത്തിച്ചേർന്ന ശേഷം കാലക്രമേണ വായു ആത്മന ആത്മാവിനാൽ ഖം തൈജസം ബൃഹത് മഹത്തായ ആത്മലിംഗം ആത്മാവിന്റെ യഥാർത്ഥ രൂപം ദർശനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സംശ്ലേ പ്രഭാതിച്ച് സത്യലോകത്തിൽ എത്തിച്ചേർന്ന ശേഷം സ്ഥൂല ശരീരത്തിന് സമാനമായ അസ്തിത്വമുള്ള ഭക്തൻ സൂക്ഷ്മ ശരീരത്താൽ നിർഭയമായി ഏകീഭവിക്കുവാൻ പ്രാപ്തനായി തീരുകയും ഭൂമിയിൽ നിന്ന് ജലരൂപം അഗ്നിരൂപം ഉജ്ജ്വലം വായവം എന്നീ അസ്തിത്വങ്ങൾ ഓരോന്നോരോന്നായി പ്രാപ്തമാക്കുകയും അവസാനം തൈജസ് അസ്തിത്വത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. സത്യലോകത്തിൽ എത്തിച്ചേർന്ന ശേഷം സ്ഥൂല ശരീരത്തിന് സമാനമായ അസ്തിത്വമുള്ള ഭക്തൻ സൂക്ഷ്മ ശരീരത്താൽ നിർഭയമായി ഏകീഭവിക്കുവാൻ പ്രാപ്തനായി തീരുകയും ഭൂമിയിൽ നിന്ന് ജലരൂപം അഗ്നിരൂപം ഉജ്ജ്വലം, അതായത് ഇതെന്താണ് സംഭവിക്കുന്നത്, നമുക്ക് സത്യലോകത്തിൽ അഥവാ ബ്രഹ്മലോകത്തിൽ എത്തിച്ചേർന്ന ശേഷം നമുക്ക് ഉണ്ടാവുന്ന മാറ്റമാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഭാവാർത്ഥം നോക്കാം. ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സംശ്ലേ പ്രഭാതിച്ച് ആധ്യാത്മിക പരിപൂർണതയെയും പരിശീലനത്തെയും മാർഗമാക്കി ബ്രഹ്മലോകം അഥവാ സത്യലോകത്ത് എത്തിച്ചേരുന്ന ഏതൊരുവനും വിഭിന്നങ്ങളായ ത്രിവിധ പരിപൂർണതകൾ ആർജിക്കുവാൻ യോഗ്യരാണ്. പുണ്യപ്രവൃത്തികളെ മാർഗമാക്കി ഒരു പ്രത്യേക ലോകം പ്രാപ്തമാക്കിയ ഒരുവൻ തന്റെ പുണ്യപ്രവൃത്തികൾക്ക് അനുസൃതമായി സ്ഥാനങ്ങൾ നേടുന്നു. വിരാട് അല്ലെങ്കിൽ ഹിരണ്യഗർഭത്തിങ്കലുള്ള ആരാധനയിലൂടെ സ്ഥാനം പ്രാപ്തമാക്കിയ ഒരുവൻ ബ്രഹ്മദേവന്റെ മോക്ഷത്തോടൊപ്പം മോക്ഷം പ്രാപിക്കുന്നു. എന്നാൽ ഭക്തിയുത സേവനം മാർഗമാക്കി സ്ഥാനം പ്രാപ്തമാക്കുന്ന ഒരുവനെ കുറിച്ച് വിശ്വപ്രപഞ്ചത്തിന്റെ വിശ്വസ്ത ആവരണങ്ങൾക്കുള്ളിൽ അവൻ എപ്രകാരമാണ് നുഴഞ്ഞു കയറാൻ കഴിയുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇതിൽ സവിശേഷമായി പ്രതിപാദിച്ചിരിക്കുന്നു. അതായത് പല വിധത്തിലുള്ള പരിപൂർണത ആർജിക്കാൻ ആർക്ക് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യലോകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവരവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പുണ്യപ്രവൃത്തിക്കനുസരിച്ചാണ് സ്ഥാനങ്ങൾ നേടുന്നത്. അപ്പോ ആദ്യം തന്നെ എന്താ പറയുന്നത്, വിരാട് അല്ലെങ്കിൽ ഹിരണ്യഗർഭത്തിങ്കലുള്ള ആരാധനയിലൂടെ മോക്ഷം പ്രാപ്തമാക്കുന്നു. ആരാണ്? തന്റെ പുണ്യപ്രവൃത്തികൾ വിരാട് അല്ലെങ്കിൽ ഹിരണ്യഗർഭത്തിങ്കലുള്ള ആരാധനയുള്ള സ്ഥാനം പ്രാപ്തമാക്കിയ ഒരുവൻ ബ്രഹ്മദേവന്റെ മോക്ഷത്തോടൊപ്പം മോക്ഷം പ്രാപ്തമാക്കുന്നു. ആരാണോ ഭഗവാനെ വിരാട് രൂപത്തില് അടുത്ത സ്കന്ധത്തില് ബ്രഹ്മാവ് ഭഗവാനെ വിരാട് രൂപത്തിലാണ് ആരാധിക്കുന്നെന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ വിരാട് രൂപത്തിൽ ആരാധിക്കുന്നവര് ബ്രഹ്മദേവന്റെ അതേപോലെ തന്നെ ബ്രഹ്മദേവനോടൊപ്പം മോക്ഷം പ്രാപിക്കുന്നു. അവർക്ക് ബ്രഹ്മദേവൻ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഒപ്പം പോകാൻ പറ്റും. എന്നാൽ ഭക്തിയുത സേവനം മാർഗമാക്കി സ്ഥാനം പ്രാപ്തമാക്കുന്ന ഒരുവനെ കുറിച്ച് വിശ്വപ്രപഞ്ചത്തിന്റെ വ്യത്യസ്ത ആവരണങ്ങൾക്കുള്ളിൽ അവന് എപ്രകാരമാണ് നുഴഞ്ഞു കയറാൻ കഴിയുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇതിൽ സവിശേഷമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്രകാരം പരമാസ്തിത്വത്തിന്റെ പരിപൂർണ ആകാശത്തിൽ അവന്റെ ആത്മീയ ഐക്യം ആത്യന്തികമായി വെളിപ്പെടും. അപ്പൊ ഈ ഭക്തി യോഗം എന്ന് പറയുന്നത് എന്താണ്? അത് സ്പെഷ്യൽ കാറ്റഗറിയാണ് അല്ലെ. നമുക്ക് നാരദ ബ്രഹ്മർഷിയെ ഉദാഹരണമായിട്ട് എടുക്കാം. നാരദ ബ്രഹ്മർഷിക്ക് എല്ലാ ലോകത്തിലും പോകാൻ പറ്റും അല്ലെ. സത്യലോകത്തില് അല്ലെങ്കിൽ ഭൗതിക ലോകത്തില് അല്ലെങ്കിൽ വൈകുണ്ഠധാമത്തില് അങ്ങനെയൊന്നുമില്ല. എവിടെയാണോ പോകേണ്ടത് അവിടെയൊക്കെ പോകാൻ സാധിക്കുന്നു. അതാണ് ഭക്തി യോഗത്തിന്റെ പ്രത്യേകത. പക്ഷെ നമ്മൾ മറ്റ് യോഗ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാത്രമേ നമുക്ക് അവിടെ പെർമനന്റ് ആയിട്ട് സ്റ്റേ ആണ്. പക്ഷെ ഭക്തി യോഗ നമ്മൾക്ക് എല്ലായിടത്തും ഷട്ടിൽ ചെയ്യാനുള്ള, അതായത് അവിടെ ഇവിടെയൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് തരുന്നു. ശ്രീ ജീവഗോസ്വാമിന്റെ അഭിപ്രായത്തിൽ സർവപ്രപഞ്ചങ്ങളും മുകളിലും താഴെയുമായി ഒന്നിച്ചൊരിടത്ത് ഗണമായി ചേർന്നിരിക്കുന്നു. അവയിൽ ഓരോന്നിനും വെവ്വേറെ 7 വിധ ആഭരണങ്ങളുണ്ട്. ജലമായ ഭാഗം 7 വിധ ആവരണങ്ങൾക്ക് അപ്പുറമാണ്. മാത്രവുമല്ല ഓരോ ആവരണവും മുന്നിലത്തെ ആവരണത്തെക്കാൾ 10 മടങ്ങ് അധികം വിശാലമായതാണ്. പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസ നിശ്വാസ വേളയിൽ സൃഷ്ടിക്കുന്ന അത്തരം സർവ്വപ്രപഞ്ചങ്ങളും പ്രപഞ്ചങ്ങളുടെ ഗണങ്ങൾക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്നു.
വിശ്വപ്രപഞ്ചത്തെ ആവരണം ചെയ്തിരിക്കുന്ന ജലത്തെ അപേക്ഷിച്ച് കാരണസാഗരത്തിലെ ജലം ഭിന്ന രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതൊക്കെ നമ്മള് ഭാഗവതം 5-ാമത്തെ സ്കന്ധത്തില് എന്താണ് ഭൂഗോള വർണ്ണനയില് വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറുതായിട്ടാണ് പറയുന്നത്. അതായത് സർവപ്രപഞ്ചങ്ങളുടെ മുകളിലും താഴെയുമായി എല്ലാം ഒരിടത്ത് ഗണമായി കൂട്ടമായിട്ട് ചേർന്നിരിക്കുന്നു. അവയിൽ ഓരോന്നിനും വെവ്വേറെ 7 വിധ ആവരണങ്ങളുണ്ട്. അപ്പൊ ഓരോ ഗ്രഹവ്യൂഹത്തിനും എന്താണ് ആവരണങ്ങളുണ്ട്. ഓരോ 7 തരം 7 ലെയേഴ്സ് ആണുള്ളത്. ഓരോ ആവരണവും മുന്നിലത്തെ ആവരണത്തെക്കാൾ 10 മടങ്ങ് അധികം വിശാലമായതാണ്. അപ്പോ ഈ ഭൂമണ്ഡലത്തിന് തന്നെ എന്താണ് ഓരോ ആവരണം, അതായത് ആദ്യത്തെ ആവരണം ഈ പറഞ്ഞിരിക്കുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി ഇങ്ങനെ 7 ആവരണമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 7 ആവരണത്തില് ആദ്യത്തെ ആവരണം എന്ന് പറയുന്നത് എന്താണ്? ജലമായ ഭാഗം 7 വിധ ആഭരണങ്ങൾക്ക് അപ്പുറമാണെന്നാണ് പറഞ്ഞത്. ഏറ്റവും അറ്റത്താണ് 8ാമത്തേതായിട്ടാണ് ജലം വരുന്നത്. അപ്പോ മിഥ്യാഹങ്കാരം കൂടി ചേർന്നിട്ടുണ്ട്. അപ്പൊ 8 ആവരണം വന്നു. അപ്പൊ ഏറ്റവും അവസാനത്തേതാണ് ജലം എന്ന ആവരണം വരുന്നത്. ഏറ്റവും ആദ്യത്തെ ആവരണത്തിന്റെ 10 ഇരട്ടി വലുപ്പമാണ് രണ്ടാമത്തെ കവറിങ്, ഔട്ടർ കവറിങ് ആണ്. നമ്മൾ ഈ ഒരു ഭൂമണ്ഡലമാണ് എടുക്കുന്നെങ്കിൽ ആ ഭൂമണ്ഡലത്തിന്റെ ഔട്ടർ കവറിങ് ഫസ്റ്റ് ഉള്ളതിന് എത്രയോ യോജനയുണ്ട്, എത്രയോ ലക്ഷക്കണക്കിന് യോജനയാണ് കേട്ടോ. അതിന്റെ 10 ഇരട്ടിയാണ് അതിന്റെ അടുത്ത ലെയർ വരുന്നത്. അതിന്റെ അടുത്ത് വരുന്നത് ഈ രണ്ടാമത്തെ ലെയറിന്റെ 10 ഇരട്ടിയാണ് മൂന്നാമത്തെ ലെയർ. മൂന്നാമത്തെ കഴിഞ്ഞ് 4ാമത്തെ വരുമ്പോൾ 3ാമത്തെ ലെയറിന്റെ 10 ഇരട്ടിയാണ് 4ാമത്തേത്. അങ്ങനെയാണ് 7 ലെയറും കിടക്കുന്നത്. ഏറ്റവും അവസാനമാണ് ജലം വരുന്നത്. പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസ നിശ്വാസ വേളയിൽ സൃഷ്ടിക്കുന്ന അത്തരം സർവ്വപ്രപഞ്ചങ്ങളും പ്രപഞ്ചങ്ങളുടെ ഗണങ്ങൾക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്നു. അതായത് നമ്മൾ ഒരുപാട് പ്രപഞ്ചങ്ങൾ ഭഗവാന്റെ രോമകൂപത്തിൽ നിന്ന് വരുന്നു എന്ന് പറഞ്ഞു അല്ലെ. അതിൽ ഒരു ബ്രഹ്മാണ്ടത്തിന്റെ ആണ് ഈ ലെയേഴ്സ് പറഞ്ഞത്. ഇങ്ങനെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അത് ഓരോന്നും മേലെ ആയിട്ട്, പക്ഷെ ഒന്നും അങ്ങനെ ഒന്നിനെ ഇടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഭഗവാൻ എങ്ങനെയാണ് ഈ ഗ്രഹവ്യൂഹങ്ങളൊക്കെ നിലനിർത്തുന്ന സ്വന്തം ശക്തിയാലെ നിലനിർത്തുകയാണ് ചെയ്യുന്നത് അല്ലെ. അതിനൊന്നും പ്രത്യേകിച്ചൊരു സ്റ്റാൻഡോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ട് നിൽക്കുന്നതല്ല. ഭഗവാന്റെ ശക്തിയാലെ നിൽക്കുന്നതാണ് എല്ലാ പ്രപഞ്ചവും. വിശ്വപ്രപഞ്ചത്തെ ആവരണം ചെയ്തിരിക്കുന്ന ജലത്തെ അപേക്ഷിച്ച് കാരണസാഗരത്തിലെ ജലം ഭിന്ന രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോ ആ ജലം വേറെയാണ്, കാരണസാഗരം വേറെയാണ്. അപ്പൊ അത് രണ്ടും രണ്ടായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നു. വിശ്വപ്രപഞ്ചത്തിന്റെ ആവരണമായി വർത്തിക്കുന്ന ജലം ഭൗതികവും അതേസമയം കാരണസാഗരത്തിലെ ജലം ആത്മീയവുമാകുന്നു. അപ്പൊ ആ ഒരു വ്യത്യാസമുണ്ട്. അവസാനത്തെ ലെയർ ആണ് ജലം എന്ന് പറഞ്ഞു. പക്ഷെ ആ ജലവും അതിന്റെ തൊട്ടപ്പുറത്ത് എന്താണ് പിന്നെ വരുന്നത്? കാരണോദക ഓഷ്യനാണ് അല്ലെ. ഭഗവാൻ കിടക്കുന്ന ഓഷ്യനാണ്. അപ്പൊ ഈ രണ്ട് ജലമാണ്. അതില് ഈ നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തിനെ ആവരണം ചെയ്തിരിക്കുന്ന ജലം എന്ന് പറയുന്നത് ഭൗതികമായ ജലമാണെങ്കിൽ കാരണസാഗരത്തിൽ കിടക്കുന്ന ജലം എന്ന് പറയുന്നത് ആത്മീയമായ ജലമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ തൊട്ട് മുട്ടിയാണ് അത് രണ്ടും ഇരിക്കുന്നത് അല്ലെ. പക്ഷെ അത് രണ്ടും രണ്ടായിട്ട് തന്നെ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരേ ജലമല്ല അത് എന്നാണ് വ്യക്തമാക്കി തരുന്നത്. ഈ നിലയ്ക്ക് ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്ന ജലമയമായ ആവരണത്തെ എല്ലാ ജീവസത്തകളുടെയും മിഥ്യയായ അഹംബോധത്തിന്റെ ആവരണമായി കരുതപ്പെടാവുന്നതും ഒന്നിനു പിറകെ മറ്റൊന്നായി ഭൗതിക ആവരണങ്ങളിൽ നിന്നുള്ള ഉത്തരോത്തരമായ മോക്ഷപ്രക്രിയ ഭൗതികമായ സ്ഥൂല ശരീരത്തിന്റെ മിഥ്യയായ അഹംബോധ സങ്കല്പങ്ങളിൽ നിന്നും മുക്തമാകുന്നതും അനന്തരം ദൈവരാജ്യത്തിലെ പരമധാമത്തിൽ പരിശുദ്ധ ആത്മീയ ശരീരം പ്രാപ്തമാകുന്നത് വരെ സൂക്ഷ്മ ശരീരത്തിന്റെ ഏകരൂപതയിൽ നിമഗ്നമായിരിക്കുന്നതുമായ അനുക്രമിക പ്രക്രിയയുമാകുന്നു. ഇപ്പോ നമ്മൾ ഈ ഭൗതിക ശരീരം നമ്മൾ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് എല്ലാവരും പോകുന്നത് അല്ലെ. മരണപ്പെടുമ്പോൾ നമ്മൾ അത് ഒന്നിക്കിൽ കുഴിച്ചിടും ചിലരൊക്കെ, അല്ലെങ്കിൽ നമ്മളൊക്കെ കത്തിച്ച് കളയും. പക്ഷേ സൂക്ഷ്മ ശരീരം നമ്മുടെ കൂടെ പോകുന്നാണ് പറയുന്നത്. ഈ സൂക്ഷ്മ ശരീരം പോകുന്നത് എത്ര വരെയാണ്? ഈ ജലമയ എന്ന് പറയുന്ന അത് കഴിഞ്ഞ് കാരണക ഓഷ്യനിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അത് അവിടെ ഉപേക്ഷിക്കണം. അതിനപ്പുറത്തേക്ക് നമുക്ക് പോകണമെങ്കിൽ ഈ സ്ഥൂല ശരീരം വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. അപ്പൊ ആ സൂക്ഷ്മ ശരീരം അവിടെയാണ്. ആ കാരണക വിരജാ നദിയിൽ ഒഴുക്കി കളഞ്ഞിട്ടാണ് പോകേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ വരെ നമുക്ക് എന്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ? സൂക്ഷ്മ ശരീരം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്ക് മോക്ഷം ആണ് ലഭിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഭൗതികമായ കർമ്മങ്ങളോ ബന്ധങ്ങളോ ഒന്നും തന്നെ നമ്മുടെ കൂടെ ഇല്ല. അതുവരെ നമ്മൾ എന്താ പറയാ, സഞ്ചിത കർമ്മം എന്ന് പറയും അല്ലെ. നമ്മൾ നമ്മുടെ കർമ്മങ്ങളെ കൂടെ കൊണ്ടുപോകുന്നുണ്ട്.
ഭഗവാനാൽ പ്രഥമ തത്വങ്ങളെ ഉന്നയിച്ച ശേഷം ഈ ഒരു പാരഗ്രാഫും കൂടി എടുത്തിട്ട് വേഗം നിർത്താം. ഭഗവാനാൽ പ്രഥമ തത്വങ്ങളെ ഉന്നയിച്ച ശേഷം ഭൗതിക പ്രകൃതിയുടെ ഒരു ഭാഗം മഹത്തത്വം എന്നറിയപ്പെടുന്നതായി ശ്രീ ശ്രീധരസ്വാമി ദൃഢീകരിക്കുന്നു. മഹത്തത്വത്തിന്റെ ഒരു അംശത്തെ വിദ്യാഹംബോധം എന്ന് വിളിക്കുന്നു. അഹംബോധത്തിന്റെ ഒരു അംശം ശബ്ദകമ്പനവും ശബ്ദത്തിന്റെ ഒരു അംശം അന്തരീക്ഷ വായുവുമാകുന്നു. വായവമായ ആകാശത്തിന്റെ ഒരു അംശം രൂപങ്ങളായി രൂപാന്തരപ്പെടുകയും രൂപങ്ങൾ വിദ്യുച്ഛക്തി അഥവാ താപശക്തി ആയിരിക്കുകയും ചെയ്യുന്നു. താപം ഭൂമിയുടെ സുരഭിതമായ ഗന്ധം ജനിതമാവുകയും അത്തരം സുരഭിതമായ ഗന്ധത്തിൽ നിന്നും സ്ഥൂലമായ ഭൂമി ഉദ്ഭൂതമാവുകയും ചെയ്യുന്നു. ഇവയെല്ലാം ഒരുമിച്ച് ചേർന്ന് വിശ്വരൂപ ദർശനം വിരാട് രൂപത്തെ അദ്ഭുത ദർശനം വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. വിരാട് രൂപ ദർശന വിശേഷത്തിന്റെ വ്യാപ്തി 4 വശത്തു നിന്നും 2 രീതിയിലും 4 കർവം 4 ലക്ഷം കോടി മൈലുകളുമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം വിശ്വപ്രപഞ്ചത്തിന്റെ ആവരണങ്ങൾ ആരംഭിക്കുന്നു. ആവരണത്തിന്റെ ആദ്യ പാളി 8 ദശലക്ഷം മൈലുകൾ വ്യാപിച്ചു കിടക്കുന്നതായി ഗണിച്ചിരിക്കുന്നു. വിശ്വപ്രപഞ്ചത്തിന്റെ അനന്തരമായ ആവരണങ്ങൾ യഥാനുക്രമം അഗ്നി, ദീപ്തി, വായു, ആകാശം എന്നിവയാകുന്നു. അവ ഒന്നിനു പിറകെ മറ്റൊന്നായി ക്രമികമായി സ്ഥിതി ചെയ്യുന്നു. ഓരോന്നും മുന്നേ ഉള്ളതിനേക്കാൾ 10 മടങ്ങ് വ്യാപ്തിയുള്ളതാകുന്നു. ഭഗവാന്റെ നിർഭയനായ ഭക്തൻ അവയെ ഓരോന്നിനെയും തുളച്ച് ഉള്ളിൽ പ്രവേശിക്കുകയും സർവം ഏകവും അഭിന്നവുമായ ആത്മീയ അസ്തിത്വമായ പരമ ആകാശത്തിൽ ആത്യന്തികമായി എത്തിച്ചേരുകയും ചെയ്യുന്നു. അനന്തരം ഭക്തൻ ഏതെങ്കിലും ഒരു വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിക്കുകയും അവിടെ ഭഗവാന്റേതുപോലുള്ള ഏറ്റക്കുറവന്യേ നിർവിശേഷമായ രൂപം കൈക്കൊള്ളുകയും ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ വ്യാപൃതനാവുകയും ചെയ്യുന്നു. ഭക്തി സേവനത്തിന്റെ പരമപരിപൂർണതയാണത്. അതിനുപരിയായി ഒരു പരിപൂർണ യോഗിക്ക് യാതൊന്നും തന്നെ അഭിലഷിക്കാനോ പ്രാപ്തമാക്കാനോ ഇല്ല. അപ്പോ നമ്മുടെ ആ ലെയേഴ്സിനെ പറ്റിയാണ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നത്. എന്തൊക്കെയാണ്? യഥാനുക്രമം അഗ്നി, ദീപ്തി, വായു, ആകാശം ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഈ ഓരോന്നിന്റെയും അളവും ഇവിടെ പറയുന്നുണ്ട്. ആവരണത്തിന്റെ ആദ്യ പാളി 8 ദശലക്ഷം മൈലുകൾ വ്യാപിച്ചു കിടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെ മൾട്ടിപ്ലൈഡ് ബൈ 10 ആണ് അടുത്ത പാളി വരുന്നത്. അതിനെ മൾട്ടിപ്ലൈഡ് ബൈ 10 ആണ് അടുത്ത പാളി. അങ്ങനെ 7 പാളികൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ മോക്ഷം ലഭിച്ചിട്ടുള്ള മുക്തി ലഭിച്ചിട്ടുള്ള ഒരു ജീവാത്മാവ് ഈ ഓരോ പാളിയും ഇത്രയും ദശലക്ഷക്കണക്കിന് യോജനകളുള്ള ആ പാളിയെ തുളച്ചാണ് അവര് ആധ്യാത്മിക ലോകത്തിലേക്ക് വൈകുണ്ഠധാമങ്ങളിലേക്ക് പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ വൈകുണ്ഠ ലോകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഭഗവാനെ പോലെ ഉള്ള രൂപം സാരൂപ്യം ആണ് കിട്ടുക അല്ലെ. എല്ലാവർക്കും ഭഗവാന്റേതിന് തുല്യമായിട്ടുള്ള രൂപം കിട്ടും എന്നാണ് പറയുന്നത്. ഒരു പരിപൂർണ യോഗിക്ക് യാതൊന്നും തന്നെ അഭിലഷിക്കാനോ പ്രാപ്തമാക്കാനോ ഇല്ല. അപ്പോൾ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ചാണ് ഇവിടെ ശിലപ്രഭുപാദർ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവന്തി കി ജയ. ശിലപ്രഭുപാദ് की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरि हरि बोल. सर्वम श्री कृष्णार्पणमस्तु. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേഷ്ണ മാതാജി ഇന്ന് ഹരേഷ്ണ മനുഷ്ഠ മാതാജി ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. എല്ലാവരും കയറണേ. എപ്പോഴാ മാതാജി? 8:30-ക്കാണ്. 8:30 നമ്മുടെ ലെവൽ 4 അതിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. ഞാൻ മെസ്സേജ് ഇട്ടിരുന്നു 8:30-ക്ക്. ഇപ്പൊ ക്ലാസ് ഇല്ലേ മാതാജി ഇതിനകത്ത്? ഉണ്ട് മാതാജി. ഇതിനകത്ത് വേറെ ക്ലാസ് ഉണ്ട് മാതാജി. ഭക്തി ശാസ്ത്രിയുടെ ക്ലാസ് ഉണ്ട്. ആണല്ലോ. ഇപ്പൊ ഇങ്ങനെ മാതാജി ഈ പറഞ്ഞത് രാവിലെ മണിഭൂഷണം ഒരു ചാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. മാതാജി പറഞ്ഞ സംഭവമില്ല. ഇപ്പൊ മണിഭൂഷിതം മാതാജി കേറിയിട്ടില്ലല്ലോ. ഞാൻ ലീവ് ചെയ്തോട്ടെ എന്നാല്. കൃഷ്ണ ബുക്ക് ലെവൽ 4 ഏത് ലിങ്ക് മാതാജി? മാതാജി 8:30-ക്കെന്നല്ലേ പറഞ്ഞേ? അത് 8:30-ക്കാണ്. നമ്മുടെ 8:30-ക്ക് ലിങ്ക് ഞാൻ ഇടാം. നമ്മുടെ ഭാഗവതത്തിന്റെ ലിങ്ക് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ഞാൻ മീറ്റ് ഇടാം. എല്ലാവരും കയറണേന്ന് പറഞ്ഞു. നമ്മുടെ ഭാഗവതം വായിക്കുന്നതിനെ കുറിച്ചൊക്കെ ഉള്ള എന്തോ സംസാരിക്കാനോ എല്ലാവരും കയറണേന്ന് പറഞ്ഞു. ഇതില് ബുക്ക് റീഡിംഗ് അല്ലേ? ബുക്ക് റീഡിംഗ്